ഹലോ ഗായ്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ ആണ് അൺബോക്സിംഗ് ഓഫ് ഐഫോൺ 14 Pro. ഹലോ ഗൈസ്, ഗുഡ് മോർണിംഗ്. ഞാൻ എൻ്റെ ഐഫോൺ 14 Pro Max ഇപ്പോൾ തുറക്കാൻ പോവുകയാണ്. എനിക്ക് ഇത് വന്നിട്ട് 2 ദിവസമായി. എനിക്കിത് തുറക്കാൻ പറ്റിയില്ല. എനിക്ക് ജോലി തിരക്കൊക്കെ ആയിരുന്നു. അപ്പോൾ ഇന്ന് എനിക്ക് ഡേ ഓഫാണ്. ഞാൻ നിങ്ങളെ തുറന്നൊന്ന് കാണിച്ചു തരാം. ഇതാണ് എൻ്റെ ഐഫോൺ 14 Pro Max. ഞാൻ പർപ്പിൾ കളറാണ് വാങ്ങിച്ചേക്കുന്നത്. എനിക്ക് പർപ്പിൾ കളറാണ് ഇഷ്ടപ്പെട്ടത്. അതുകൊണ്ട് ഞാൻ എൻ്റെ പർപ്പിൾ കളർ വാങ്ങിച്ചു. ഇതിന് 48 MP ക്യാമറയുണ്ട്, 6.7 ഇഞ്ച് സ്ക്രീൻ സൈസ്, പിന്നെ 29 അവേഴ്സാണ് ഇതിൻ്റെ ബാറ്ററി കപ്പാസിറ്റി. പിന്നെ ഇത് 4 കളറുണ്ട്. ഒന്ന് പർപ്പിള്, ഒന്ന് ബ്ലാക്ക്, ഒന്ന് പീച്ച് കളറ്, ഗോൾഡ് കളറ്, പിന്നെ ഒന്ന് സിൽവർ. ഇതിന് 4 ടൈപ്പ് കപ്പാസിറ്റി ഇതിന് ഉണ്ട്. 128 GB, പിന്നെ 256 GB, 512 GB, then 1024 GB ഉണ്ട്. ഇത് നമ്മൾ ഓർഡർ ചെയ്താൽ ഇറ്റ് വിൽ ബി അവൈലബിൾ വിത്തിൻ 28 days എന്നാണ് അവർ പറയുന്നത്. പിന്നെ ഇതിന്റെ ബോക്സിന്റെ കൂടെ പിന്നെ ഒരു കേബിളേ ഉള്ളൂ. അത് ചാർജ് ചെയ്യാനുള്ള ഒരു കേബിളും, പിന്നെ നമുക്ക് ഈ ഇത് തുറക്കാൻ വേണ്ടിയുള്ള ആ ഒരു സിം പോർട്ടും, പിന്നെ വേറെ ഒന്നും കിട്ടിയിട്ടില്ല. അവരൊന്നും തരത്തില്ല. മറ്റേ അതൊക്കെ ഇച്ചിരി എക്സ്പെൻസീവ് ആണെങ്കിലും അവര് സാധനങ്ങളൊക്കെ കുറച്ചേ തരത്തുള്ളൂ. ഇതെല്ലാം നമ്മൾ എക്സ്ട്രാ പൈസ കൊടുത്ത് വാങ്ങിക്കണം. ഞങ്ങൾ പിന്നെ ഒരു അഡാപ്റ്റർ വാങ്ങിച്ചിട്ടുണ്ട്. ഇപ്പൊ ഇതിന് എല്ലാ അഡാപ്റ്ററും ഇതിന് ചേരത്തില്ല. ഇതിന് സി ടൈപ്പ് അഡാപ്റ്റർ ഇതാണ്. ഈ അഡാപ്റ്റർ മാത്രമേ ഇതിന് ചേരത്തുള്ളൂ. അപ്പം ഞങ്ങളിത് വാങ്ങിച്ചത് ആമസോൺ വഴിയാണ്. ഇതിപ്പം ഇന്ന് രാവിലെ എനിക്കിപ്പോൾ കിട്ടിയതേ ഉള്ളൂ. അപ്പം ഇതാണ് ഇതിന്റെ ചാർജർ. ഇതിന്റെ റോബിന്റെ കയ്യിലോട്ട് കൊടുക്കുക. ഇതിന്റെ കൂടെ ഈ കേബിളിന് ഒരു അഡാപ്റ്ററേ ഉള്ളൂ. അത് അഡാപ്റ്റർ നമ്മൾ വാങ്ങണം. അതാണ് ഇത് വാങ്ങിച്ചേക്കുന്നത്. അതായത് ഇവിടെ കണക്ട് ചെയ്യണേ. കേബിൾ തുറന്നാല് ഈ സാധനം. ഓക്കെ, ഞാനത് തുറന്ന് കാണിച്ചു തരാം. ഈ സാധനം എന്നിട്ട് ഇവിടെ കണക്ട് ചെയ്യണം. അവിടെ അത് USB, ഇവിടെ ഇത് USB ടൈപ്പ്. ഇതാണ് ഇതിന്റെ പിന്ന്. ഇതാണ് അതിന്റെ ഇൻപുട്ട്. 100 തൊട്ട് 240 വോൾട്ട്, 50 to 60 ഹെർട്സ് എന്നാണ് കാണിച്ചേക്കുന്നത്. എനിക്ക് അതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങളൊന്നും അറിയത്തില്ല. ഞാൻ നിങ്ങളെ കാണിച്ചെന്നേ ഉള്ളൂ. നിങ്ങൾക്ക് കാണുമെന്ന് വിശ്വസിക്കുന്നു.